Krishna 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 Hare Rama Hare Ram Ram Hare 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 Krishna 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 Hare Rama Hare Ram Ram Hare Hare Krishna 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 Hare Ram Ram Hare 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 Krishna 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 Hare Ram Hare Ram Ram Hare Hare Krishna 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 Hare Hare Ram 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 Hare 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 Krishna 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 Hare Hare Ram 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 Hare Hare Krishna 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 Hare Krishna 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 Hare Rama Hare Ram Ram Hare Hare Krishna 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 Hare Rama Hare Ram Ram Hare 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 Krishna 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 Hare Rama Hare Ram Ram Hare Hare Krishna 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 Hare Rama Hare Ram Ram Hare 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 Krishna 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 Hare Rama Ram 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 Hare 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 Ram Hare Ram Hare Hare Krishna Ram Krishna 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 Hare Rama Hare Krishna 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 Hare Rama Hare Ram Ram Hare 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 Krishna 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 Hare Rama Hare Ram Ram Hare Hare Krishna Krishna Hare Krishna. Hare Krishna. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. Hare Krishna ഹരേ കൃഷ്ണ. Pranam Mataji. ദേവായ Hare Krishna, Hare Krishna. ഭഗവതേ വാസുദേവായ തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമ കൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോക ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ. ഹരേ കൃഷ്ണ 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 Hare ഹരേ Ram രാമ. Ram Ram Hare Hare. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. Pranamam, Pranamam Mataji. Pranam Mataji, Pranamam. Hare Krishna. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഒന്നാമത്തെ അധ്യായം ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനം. അതില് 13 ശ്ലോകം വരെ നമ്മൾ എടുത്തു അല്ലെ. ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് കണ്ട അപശകുനങ്ങളൊക്കെയാണ് ഇപ്പൊ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭീമസേനന്റെ അടുത്ത് അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള ഭീമസേനോട് പറയണം എന്തൊക്കെ രീതിയിലുള്ള ദുഷ്ടജനങ്ങളാണ് അദ്ദേഹം കണ്ടുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ കണ്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ശ്ലോകങ്ങളാണ് നമ്മളിപ്പോ കണ്ടത്. അത് തന്നെയാണ് ഇനി തുടർന്നും കാണുന്നത്. എന്താണ് പറഞ്ഞത് ഇന്നലെ നമ്മൾ ശ്ലോകം തൊട്ടെടുത്തത്? 9 തൊട്ടല്ലേ നമ്മൾ എടുത്തത്? ഇവിടത്തെ പറഞ്ഞത് അതായത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്ത് സാധിച്ചതെന്ന് പറയുന്നത്. നമ്മൾ ഈ കാണുന്ന രീതിയിലുള്ള എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് ഉണ്ടായത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് നമുക്ക് ഇതൊക്കെ കിട്ടിയിരിക്കുന്നത് എന്നുള്ളത് ഇവിടെ ആര് പറയാണ്? യുധിഷ്ഠിര മഹാരാജാവ് ഭീമസേനോട് പറയണം. പിന്നെ അത് കഴിഞ്ഞിട്ട് സമീപ ഭാവിയില് വരാനിരിക്കുന്ന അപായത്തിന്റെ മുന്നറിയിപ്പായിട്ട് അദ്ദേഹത്തിന് കണ്ട കാര്യങ്ങള് അദ്ദേഹം ഇവിടെ പറയാണ്. എന്തൊക്കെയാണ് പറഞ്ഞത്? എന്തൊക്കെ ഭൂമിയിലും ദിവ്യ സ്വാധീനത്താലും ഭൂമിയിലും പ്രതികരണങ്ങളും ശാരീരികമായ പീഡകളും എത്ര ദുരിതങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത്യന്തം ആപത്കരങ്ങളായിട്ട് ഇതൊക്കെ എന്താണ് വരാനിരിക്കുന്ന അപായത്തിന്റെ മുന്നറിയിപ്പ് നൽകുന്നതായിട്ടാണ് ആര് പറയുന്നത്? ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത്. എന്തൊക്കെയാ പറഞ്ഞത്? ദുശകുനങ്ങൾ ഇടത്ത് കൈ, ഇടത്ത് തുട, ഇടത്ത് നേത്രം. അത് വിറയ്ക്കുന്നതായിട്ടും ഭയം കൊണ്ട് ഹൃദയം ഇടിക്കുന്നതായിട്ട് പറയും. വീണ്ടും ഇടയ്ക്കുന്നു, ഭയത്താൽ ഹൃദയം ഇടിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊക്കെ എന്താണ് അഭികാമ്യമല്ലാത്ത കാര്യങ്ങളായിട്ടാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത്. പിന്നത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്?
ഇടുന്നു ഉദയസൂര്യന് ഓരിയിട്ടുകൊണ്ട് ഉദയസൂര്യന്റെ കോരിയിടുന്നതും ഓരിയിട്ടുകൊണ്ട് തീ തുപ്പുന്നുവെന്ന് ശുനകൻ ഉപയോഗിക്കുന്നു. ഭഗവാൻ കാരുണ്യം അല്ലെ? ാണ് പറയുന്നത്. പിന്നെ അടുത്ത ഭഗവാന്റെ പ്രതിനിധികളെ അയക്കുന്നു. പശുക്കളെ ഇടതുവശത്തുകൂടെ കടന്നു പോകുന്നു. വശത്ത് കൂടെ ജന്തുക്കൾ, ഉപയോഗപ്രദമായിട്ടുള്ള ജന്തുക്കൾ കടന്നു പോകുന്നതായിട്ടും, പിന്നെ കഴുതുകളെ മൃഗങ്ങള് പ്രദക്ഷിണം വയ്ക്കുന്നതായിട്ടും, കുതിരകള് പ്രദക്ഷിണം വയ്ക്കുക, കുതിരകള് കരയുന്നതായിട്ടും പറയാണ്. അപ്പൊ അത്രയാണ് അല്ലേ? അത് ഇത് മഹാരാജാവിന്റെ ദുശകുനങ്ങളാണ് ഈ പറഞ്ഞത്. മനുഷ്യ പ്രയത്നങ്ങൾ കൊണ്ടാവില്ല. ഇത്രയല്ല നമ്മളെടുത്ത് 13 വരെ. ഇനിയും പറയുന്നത് ഈ ദുശകുനങ്ങൾ തന്നെയാണ് ഇനിയും പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 14. ഓം നമോ ഭഗവതേ വാസുദേവായ മൃത്യുദൂതകപോതായം ഉലൂകാകമ്പയൻ പ്രത്യുലൂകശ്ച കുഹ്വാന് വിശ്വം വൈശൂന്യമിച്ഛതഃ മൃത്യുദൂതകപോതോയം ഉലൂകാകമ്പയൻ മനഃ പ്രത്യുലൂകശ്ച കുഹ്വാന് വിശ്വം വൈശൂന്യമിച്ഛതഃ. ചൊല്ലാം. കൃഷ്ണ. മൃത്യു മരണം, ദൂത ദൂതൻ, കപോത മാടപ്രാവ്, യം ഇത്, ഉലൂക മൂങ്ങ, കമ്പയൻ നടുങ്ങുന്നു, മന മനസ്സ്, പ്രത്യുലൂക മൂങ്ങകളുടെ വൈരികൾ അതായത് കാക്കകൾ, ച കുഹ്വനൈ ആക്രന്ദനം, വിശ്വം, വൈ അല്ലെങ്കിൽ ശൂന്യം ശൂന്യമായ, ഇച്ഛത ആഗ്രഹിക്കുന്നു. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. കണ്ടാലും ഈ മാടപ്രാവ് മരണദൂതനെ പോലെയാണ്. മൂങ്ങകളുടെയും അവരുടെ വൈരികളായ കാക്കളുടെയും ആക്രന്ദനങ്ങൾ കാരണം എന്റെ ഹൃദയം നടുങ്ങുന്നു. സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും ശൂന്യമാക്കാൻ അവർ ആഗ്രഹിക്കുന്നത് പോലെ ഇത് തോന്നിപ്പിക്കുന്നു. കൂടെ മഹാരാജ കൃഷ്ണൻ എന്താ പറയുന്നത്? മാടപ്രാവ് ഒരു മരണദൂതനെ പോലെയാണ്. മാടപ്രാവ് മരണദൂതനെ പോലെയാണ്. മൂങ്ങകളുടെയും അതുപോലെ തന്നെ അവരുടെ വൈരികളായിട്ടുള്ള കാക്കകളുടെയും ആക്രന്ദനങ്ങള് ആരുടെ ഹൃദയത്തെ നടുക്കാണ്? യുധിഷ്ഠിര മഹാരാജാവിന്റെ ഹൃദയത്തെ നടുക്കുന്നതായിട്ടും, ഈ സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും ശൂന്യമാക്കാൻ അവർ ആഗ്രഹിക്കുന്നത് പോലെയും ആർക്ക് തോന്നാണ്? ഇവിടെ മഹാരാജാവിന് തോന്നാണ്. ശ്ലോകം 15. ധൂമ്ര ദിശാ പരിധയ കമ്പതേ ഭൂസഹാസ്രിതിഭിഃ നിർഘാതശ്ച മഹാസ്താത സാഗം ചാസ്തന യുത്നുഭിഃ ധൂമ്ര ദിശാ പരിധയ കമ്പതേ ഭൂസഹാദ്രിഭിഃ നിർഘാതശ്ച മഹാസ്താത സാഗം ചാസ്തന യുത്നുഭിഃ. ചൊല്ലാം. ഹരേ കൃഷ്ണ. ധൂമ്ര പുകമയമായ, ദിശ എല്ലാ ദിശകളും, പരിധയ വലയം ചെയ്യുക, കമ്പതേ കമ്പനം കൊള്ളുന്നു, ഭൂമി, സഹ
അദ്രിബി കുന്നുകളും പർവ്വതങ്ങളും സഹിതം, നിർഘാത അപ്രതീക്ഷിതമായ അശനിപാതം അപ്രതീക്ഷിതമായ ശനിപാതം, മഹാൻ അത്യന്തം വലുതായ, താത ഹേ ഭീമ സാകം സഹിതം, സ്തനയിനുബി കാർമേഘങ്ങളില്ലാതെയുള്ള ഇടിമുഴക്കം. എപ്രകാരമാണ് പുക ആകാശത്തെ വലയം ചെയ്യുന്നതെന്ന് കണ്ടാലും ഭൂമിയും പർവ്വതങ്ങളും കമ്പനം കൊള്ളുന്നത് പോലെ തോന്നിക്കുന്നു. മേഘരഹിതമായ ഇടിമുഴക്കത്തെയും അപ്രതീക്ഷിതമായ അശനിപാതത്തെയും ശ്രദ്ധിച്ചാലും. ഇവിടെ പറയാണ് എപ്രകാരമാണ് പുക ആകാശത്തെ വലയം ചെയ്യുന്നതെന്ന് കണ്ടാലും, പിന്നെ ഭൂമി പർവ്വതങ്ങളും എങ്ങനെയാണ് കമ്പനം കൊള്ളുന്നത് പോലെ തോന്നിക്കുന്നതായിട്ടും, മേഘരഹിതമായിട്ടുള്ള ഇടിമുഴക്കത്തെയും അപ്രതീക്ഷിതമായിട്ടുള്ള അശനിപാതത്തെയും ഒക്കെ ശ്രദ്ധിച്ചാലും എന്നാണ് ഇവിടെ ആര് പറയുന്നത്. ഇതൊക്കെ ദുശകനങ്ങളായിട്ടാണ് ഇവിടെ ആര് പറയുന്നത്, യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത്. ശ്ലോകം 16. വായുർവാതികര സ്പർശോ രജസാ വിസൃജംസ്തമഃ അസൃംഘർഷന്തി ജലത പീപൽസാമിവ സർവതഃ. വായുർവാതികര സ്പർശോ രജസാ വിസൃജംസ്തമഃ അസൃംഘർഷന്തി ജലത പീപൽസാമിവ സർവതഃ. ചൊല്ലാം. ഹരേ കൃഷ്ണ. വായു കാറ്റ്, വാതി വീശിയടിക്കുന്നു, ഖര സ്പർശ നിശ്ചിതമായി, രജസ ധൂളികളാൽ, വിസൃജൻ സൃഷ്ടിക്കുന്നു, തമ അന്ധകാരം, അസക് രക്തം, വർഷന്തി വർഷിക്കുന്നു, ജലത മേഘങ്ങൾ, പീപൽസം ദാരുണമായ, ഇവ പോലെ, സർവ്വത എല്ലായിടത്തും. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. കാറ്റ് ഉഗ്രമായി വീശിയടിച്ച് പൊടിപടലങ്ങളെ എല്ലായിടത്തും വ്യാപിപ്പിച്ചുകൊണ്ട് അന്ധകാരം സൃഷ്ടിക്കുന്നു. ഘോരമായ ദുരന്തങ്ങളോടെ മേഘങ്ങൾ എല്ലായിടത്തും മഴ കോരിച്ചൊരിയുന്നു. അപ്പൊ കാറ്റ് ഉഗ്രമായി വീശിയടിച്ച് പൊടിപടലങ്ങളെല്ലാം എല്ലായിടത്തും വ്യാപിപ്പിച്ചുകൊണ്ട് എന്താണ് അന്ധകാരം സൃഷ്ടിക്കുന്നതായിട്ടും, ഘോരമായ ദുരന്തങ്ങളോടെ മേഘങ്ങൾ എല്ലായിടത്തും മഴ കോരിച്ചൊരിയുന്നതായിട്ടും ഇവിടെ ആര് കാണാണ്, യുധിഷ്ഠിര മഹാരാജാവ് പറയാണ്, ഭീമസേനോട് പറയാണ്. ശ്ലോകം 17. സൂര്യം ഹത പ്രഭം വശ്യ ഗ്രഹമർദ്ദം മിഥോദിവി സസംകുലർ ഭൂതഗണൈർ ജ്വലിതേ ഇവ രോദസി. സൂര്യം ഹതപ്രഭം പശ്യ ഗ്രഹമർദ്ദം മിഥോ ദിവി സസംകുലൈർ ഭൂതഗണൈർ ജ്വലിതേ ഇവ രോദസി. ചൊല്ലാം. സൂര്യൻ ഹതപ്രഭം അതിന്റെ രശ്മികൾക്ക് പ്രഭ കുറയുന്നു, പശ്യ കണ്ടാലും, ഗ്രഹ മർദ്ദം നക്ഷത്രങ്ങളുടെ കൂട്ടിമുട്ടൽ, മിഥ പരസ്പരം, ദിവി ആകാശത്തിൽ, സംകുലൈ സമ്മിശ്രമാകുകയാൽ, ഭൂതഗണൈ ജീവാത്മാക്കളാൽ, ജ്വലിതേ ജ്വലിപ്പിക്കുകയാൽ, ഇവ പോലെ, രോദസി കരയുന്നു. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. സൂര്യരശ്മികൾക്ക് പ്രഭ കുറയുന്നതും നക്ഷത്രങ്ങൾ പരസ്പരം കലഹിക്കുന്നതായി തോന്നിക്കുന്നതും കാണുക. ആശങ്കയിലായ ജീവജാലങ്ങൾ കത്തിയെരിയുന്നത് പോലെയും കരയുന്നതായിട്ടും കാണപ്പെടുന്നു. അപ്പൊ സൂര്യരശ്മികൾക്ക് പ്രഭ കുറയുന്നതായിട്ടും നക്ഷത്രങ്ങൾ പരസ്പരം കലഹിക്കുന്നതായിട്ടും തോന്നിക്കുന്നതും കാണുക. ആരോട് പറയാണ്? ഭീമസേനോട് പറയാണ്. പിന്നെ ആശങ്കയിലായ ജീവജാലങ്ങളോ കത്തിയെരിയുന്നത് പോലെയും കരയുന്നതായും കാണപ്പെടുന്നു. അപ്പൊ ജീവജാലങ്ങള് കത്തിയെരിയുന്നതായിട്ടും കരയുന്നതായിട്ടും കാണപ്പെടാണ് ഇവിടെ. ശ്ലോകം 18. നദ്യോ നാദശ്ച ക്ഷുഭിത സരാംസി ച മനാംസി ച ന ജ്വലത്യഗ്നിരാജേന കാലോയം കിം വിധാസ്യതി. നദ്യോ നാദാംശ്ച ക്ഷുഭിത
സരാംസി ച മനാംസി ച ന ജ്വലത്യാഗ്നിരാജ്യേന കാലോയം കിം വിധാസ്യതി. ചൊല്ലാം. ഓം നമോ നദ്യ നദികൾ, നദ ച പോഷക നദികളും, ക്ഷുഭിത എല്ലാ ക്ഷുഭിതമായി, സരാംസി ജലസംഭരണികൾ, ച മനാംസി മനസ്സ്, ച ന ഇല്ല, ജ്വലതി ജ്വലിക്കുക, അഗ്നി അഗ്നി, അജേന നെയ്യുടെ സഹായത്താൽ, കാലം അയം അത് അസാധാരണമാകുന്നു, കിം എന്ത്, വിധാസ്യതി സംഭവിക്കാൻ പോകുന്നു. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. നദികളും പോഷക നദികളും കുളങ്ങളും ജലസംഭരണികളും മനസ്സും എല്ലാം ക്ഷുഭിതമായിരിക്കുന്നു. നെയ്യെ അഗ്നിയെ മുമ്പത്തെ പോലെ ജ്വലിപ്പിക്കുന്നില്ല. എന്താണ് ഈ അസാധാരണമായ കാലം? എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇവിടെ പറയുന്നത് നദികളും പോഷക നദികളും കുളങ്ങളും ജലസംഭരണികളും മനസ്സും എല്ലാം എങ്ങനെയാണ് ക്ഷുഭിതമായിരിക്കുന്നതായിട്ടും നെയ്യ് അഗ്നിയെ മുമ്പത്തെ പോലെ ജ്വലിപ്പിക്കുന്നതുമില്ല. എന്താണ് ഈ അസാധാരണമായ കാലത്തിന് കാരണം? അപ്പൊ ഈ അസാധാരണമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ കാണുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നാണ്, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത്. ശ്ലോകം 19. നാപിബന്തി സ്തനം വത്സ നാദുഹ്യന്തി ച മാതരഃ രുദന്ത്യാശ്രുമുഖാ ഗാവോ നാഹൃഷ്യന്തി ഋഷഭാവ്രജേ. നാപിബന്തി സ്തനം വത്സ നാദുഹ്യന്തി ച മാതരഃ രുദന്ത്യാശ്രുമുഖാ ഗാവോ നാഹൃഷ്യന്തി ഋഷഭാവ്രജേ. ചൊല്ലാം. ഓം നമോ ഹരേ കൃഷ്ണ. ന ഇല്ല, പിബന്തി വലിച്ചു കുടിക്കുക, സ്തനം വത്സ കിടാങ്ങൾ, ന ഇല്ല, ദുഹ്യന്തി പാൽ കറക്കാൻ അനുവദിക്കുക, ന ച മാതര ഗോക്കൾ, രുദന്തി കരയുന്നു, അശ്രുമുഖ അശ്രുക്കൾ നിറഞ്ഞ മുഖത്തോടെ, ഗാവ ഗോക്കൾ, ന ഇല്ല, ഹൃഷ്യന്തി സന്തോഷിക്കുന്നില്ല, ഋഷഭ കാളകൾ, വ്രജേ മേച്ചിൽ സ്ഥലങ്ങളിൽ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. കിടാങ്ങൾ പശുക്കളുടെ മുല കുടിക്കുകയോ ഗോക്കൾ പാൽ ചുരത്തുകയോ ചെയ്യാതെ അശ്രുപൂർണങ്ങളായ മുഖങ്ങളോടെ നിന്ന് കരയുന്നു. കാളകൾ മേച്ചിൽ സ്ഥലങ്ങളിൽ യാതൊരു സന്തോഷവും കണ്ടെത്തുന്നില്ല. പിന്നെന്താണ് പറയുന്നത്? പശുക്കിടാങ്ങള് പാല് കുടിക്കുന്നില്ല, ഗോക്കളാണെങ്കിൽ പാല് ചുരത്തുകയോ ചെയ്യാതെ അശ്രുപൂർണങ്ങളായിട്ടുള്ള മുഖങ്ങളോട് നിന്ന് കരയുകയാണ് ചെയ്യുന്നത്. കാളകളാണെങ്കിലോ മേച്ചിൽ സ്ഥലങ്ങളില് അവർക്കും സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നില്ല. ശ്ലോകം 20. ദൈവതാനി രുദന്തീവ സിത്യന്തി ഹ്യുച്ചിലന്തി ച ഇമേ ജനപദാഗ്രാമ പുരോദ്യാനാകരശ്രമഃ ഭ്രഷ്ടശ്രിയോ നിരാനന്ത കിമഖം ദർശയന്തി നഃ. ദൈവതാനി രുദന്തീവ സിത്യന്തി ഹ്യുച്ചലന്തി ച ഇമേ ജനപദാഗ്രാമ പുരോദ്യാനാകരാശ്രമഃ ഭ്രഷ്ടശ്രിയോ നിരാനന്ത കിമഖം ദർശയന്തി നഃ. ചൊല്ലാം.
ഹരേ കൃഷ്ണ നമോ ഭഗവതേ വാസുദേവായ ദേവതാനീരുദന്തീവ ഇവ താനേ ദുരന്തീവ ജനപദ ഗ്രാമ നിരാനന്ദ ഹരേ കൃഷ്ണ. ദൈവതാനി ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ രുദന്തി കരയുന്നതായി കാണപ്പെടുന്നു. ഇവ അതേപോലെ സിത്യന്തി വിയർക്കുന്നു. ഹി തീർച്ചയായും ഉച്ചലന്തി പുറത്തു പോകാത്തതുപോലെ ച ഇമേ ഈ ജനപദ നഗരങ്ങൾ ഗ്രാമങ്ങൾ പുര പട്ടണങ്ങൾ ഉദ്യാനങ്ങൾ ആകര ഖനികൾ ആശ്രമ പർണശാലകൾ മുതലായവ പ്രഷ്ട ഇല്ലാതെ ശ്രീയ സൗന്ദര്യം നിരാനന്ദ എല്ലാ സന്തോഷവും അപഹരിക്കപ്പെട്ട കിം ഏത് വിധത്തിലുമുള്ള അഖം അത്യാഹിതങ്ങൾ ദർശയന്തി പ്രകടമാകും ന നമുക്ക്. വിവർത്തനം പ്രപാദിക്കിജെ. ക്ഷേത്രങ്ങളിൽ വിഗ്രഹം കരയുന്നതായും വിലപിക്കുന്നതായും വിയർക്കുന്നതായും അവിടം ഉപേക്ഷിച്ച് പോകാൻ തുടങ്ങുന്നത് പോലെയും കാണപ്പെടുന്നു. സമസ്ത നഗരങ്ങളുടെയും ഗ്രാമങ്ങളുടെയും പട്ടണങ്ങളുടെയും ഉദ്യാനങ്ങളുടെയും ഖനികളുടെയും പർണശാലകളുടെയും എല്ലാം മനോഹാരിത നഷ്ടപ്പെടുകയും ആനന്ദം അപഹരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഏതൊക്കെ വിധത്തിലുള്ള അത്യാപത്തുകളാണ് നമ്മൾ കാത്തിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇപ്പോ ഭീമസേനോട് പറയാണ്, ക്ഷേത്രങ്ങളിൽ വിഗ്രഹം കരയുന്നതായിട്ടും വിലപിക്കുന്നതായിട്ടും വിയർക്കുന്നതായിട്ടും അവിടം ഉപേക്ഷിച്ചു പോകാൻ തുടങ്ങുന്നത് പോലെയും കാണപ്പെടുന്നു. പിന്നെ സമസ്ത നഗരങ്ങളുടെയും ഗ്രാമങ്ങളുടെയും പട്ടണങ്ങളുടെയും ഉദ്യാനങ്ങളുടെയും ഖനികളുടെയും പർണശാലകളുടെയും എല്ലാം മനോഹാരിത നഷ്ടപ്പെടുകയും ആനന്ദം അപഹരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ ഏതൊക്കെ തരത്തിലുള്ള വിപത്തുകളാണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ ആർക്ക് സാധിക്കുന്നില്ല? മഹാരാജാവ് യുധിഷ്ഠിരന് സാധിക്കുന്നില്ല. ശ്ലോകം 21. മന്യ ഏതേർ മഹോത്പാതേർ നൂനം ഭഗവതപതൈഃ അനന്യ പുരുഷ ശ്രീഭിർ ഹീന ദുർഹത സൗഭഗ. മന്യ ഏതേർ മഹോത്പാതേർ നൂനം ഭഗവതപതൈഃ അനന്യ പുരുഷ ശ്രീഭിർ ഹീന ദുർഹത സൗഭഗ. ചൊല്ലാം. കൃഷ്ണ. മന്യ ഞാൻ കരുതുന്നു, ഏത്തെ ഇവയെല്ലാം കൊണ്ട് മഹാ ഉത്പാത്തെ കുതിച്ചുകയറ്റങ്ങൾ നൂനം ആവശ്യമായിരിക്കുന്ന ഭഗവത പരമദിവ്യോത്തമ പുരുഷന്റെ പദമുദ്രകൾ അനന്യ അസാധാരണമായ പുരുഷ പരമപുരുഷനെ സംബന്ധിച്ച ശ്രീഭി മംഗളകരമായ ചിഹ്നങ്ങളാൽ ഹീന അപഹരിക്കപ്പെടുക ഭൂമി ഹത സൗഭഗ ഭാഗ്യമില്ലാതെ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ഭൂമിയിൽ പ്രകടമായ ഈ എല്ലാ അസ്വസ്ഥകളും ലോക സൗഭാഗ്യത്തിനുള്ള ഏതോ മഹാനഷ്ടത്തെ സൂചിപ്പിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. ഭഗവാന്റെ പാദാംബജ മുദ്രകളാൽ അലങ്കൃതമാകത്തക്ക വിധം സൗഭാഗ്യവതിയായിരുന്നു ഈ ലോകം. ഈ ലക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത് ഇനി മുതൽ അങ്ങനെ ആയിരിക്കില്ല എന്നതാണ്. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത് ഈ പ്രകടമായിട്ടുള്ള ഭൂമിയിലെ പ്രകടമായ ഈ എല്ലാ അസ്വസ്ഥകളും എന്തായിട്ടാണ് കരുതുന്നത്? ലോക സൗഭാഗ്യത്തിനുള്ള ഏതോ മഹാനഷ്ടത്തെ സൂചിപ്പിക്കുന്നതായിട്ടാണ് കരുതുന്നത്. മാത്രമല്ല ഭഗവാന്റെ പാദാംബുജ മുദ്രകളാൽ അലങ്കൃതമാക്കത്തക്ക വിധം സൗഭാഗ്യവാദിയായിരുന്ന ഈ ലോകം ഇപ്പോ അങ്ങനെ ആയിരിക്കില്ല എന്നുള്ളതാണ് എന്ത് സൂചിപ്പിക്കുന്നത്? ഈ ലക്ഷണങ്ങളെല്ലാം കാണിക്കുന്നത് എന്നാണ് ഇവിടെ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്? യുധിഷ്ഠിര മഹാരാജാവിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ശ്ലോകം 22.
इति चिन्तयतस्तस्य दृष्टारिष्टेन चेतसा राज्ञा प्रत्यागमद्ब्रह्मन् यतो पुर्याकवित्वजः इति चिन्तयतस्तस्य दृष्टारिष्टेन चेतसा राज्ञा प्रत्यागमद्ब्रह्मन् यतो पुर्याकवित्वजः चला ഹരേ കൃഷ്ണ. ഇതി ഇപ്രകാരം ചിന്തയത സ്വയം ചിന്തിച്ചിരുന്ന വേളയിൽ തസ്യ അദ്ദേഹം ദൃഷ്ട നിരീക്ഷിച്ച അരിഷ്ടേന ദുശകുനങ്ങൾ ചേതസ മനസാൽ രാജ്ഞ രാജാവ് പ്രതി മടങ്ങി ആഗമത് വന്നു ബ്രഹ്മൻ അല്ലയോ ബ്രാഹ്മണ യദുപുര്യ യദുക്കളുടെ രാജ്യത്തു നിന്നും കപിത്വജ അർജുനൻ. അപ്പൊ അർജുനൻ കപിത്വജ എന്ന് വെച്ചാൽ അർജുനൻ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അല്ലയോ ബ്രാഹ്മണ ശൗനക മഹാരാജാവ് യുധിഷ്ഠിരൻ ആ സമയം ഭൂമിയിൽ സംഭവിച്ച ദുശകനങ്ങളെ ദർശിച്ച് ഇപ്രകാരം സ്വയം ചിന്തിച്ചിരിക്കെ യദുപുരിയിൽ നിന്നും ആര് മടങ്ങിയെത്തി? ദ്വാരകാപുരിയിൽ നിന്നും അർജുനൻ മടങ്ങിയെത്തി. ഇവിടെ പറയുന്നത് അല്ലയോ ബ്രാഹ്മണ ശൗനക എന്ന് പറയുന്നതില്ല, ശൗനക ഋഷികളോട് പറയുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത് കേട്ടോ. മഹാരാജാവ് യുധിഷ്ഠിരൻ ആ സമയം ഭൂമിയിൽ സംഭവിച്ച അത്തരത്തിലുള്ള ദുശകനങ്ങളെ ദർശിച്ച് ഇപ്രകാരം ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ദ്വാരകയിൽ നിന്നും ആര് മടങ്ങിയെത്തി? അർജുനൻ മടങ്ങിയെത്തി. ഒരു സംശയം ചോദിച്ചോട്ടെ? ലാസ്റ്റ് മതിയോ? ലാസ്റ്റ് ആണ് നല്ലത് മാതാജി. ഓക്കെ. ശ്ലോകം 23. തംപാതയോർനിപതിത അയഥാപൂർവമാതുരം അധോവദനം അപ്യന്തം സൃജന്തം നയനാബ്ജയോ അത്ര പശുവില്ല, അതുകൊണ്ട് ഇഷ്ടംപോലെ മുന്നിൽ പണ്ട് പക്ഷെ എനിക്ക് കൊടുക്കാനേ ശരിയാവൂല, തൃപ്തി വരൂല. അതാണ് ഞാൻ എടുത്തത്. ഹരേ കൃഷ്ണ. തം അദ്ദേഹത്തെ, അതായത് അർജുനൻ, പാദങ്ങളിൽ നിപതിതം വണങ്ങി, അയഥാപൂർവം അഭൂതപൂർവമായി, ആതുരം ദുഃഖിതനായി, അഥ വദനം മുഖം കുനിച്ച്, അബിന്ദുൻ അശ്രുക്കൾ, സുചന്തം പൊഴിച്ചുകൊണ്ട്, നയന അബ്ജയോ പത്മസമാന നയനങ്ങളിൽ നിന്നും. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. തന്റെ പാദങ്ങളിൽ അർജുനൻ വണങ്ങിയപ്പോൾ അഭൂതപൂർവമായി വിഷണ്ണനായിരിക്കുന്നത് രാജാവ് കണ്ടു. അദ്ദേഹത്തിന്റെ മുഖം കുനിഞ്ഞിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന്റെ അംബുജ നേത്രങ്ങളിൽ നിന്നും അശ്രുക്കൾ പൊഴിയുന്നുമുണ്ടായിരുന്നു. അപ്പോ അർജുനൻ വന്നിട്ട് എന്ത് ചെയ്യാണ്? രാജാവിന്റെ പാദങ്ങളില്, ജ്യേഷ്ഠന്റെ പാദങ്ങളിൽ വണങ്ങി. അപ്പൊ പാദങ്ങളിൽ വണങ്ങുന്ന സമയത്ത് എങ്ങനെയാണ്? അദ്ദേഹത്തിന്റെ മുഖം കുനിഞ്ഞിരുന്നു മാത്രല്ല അഭൂതപൂർവമായിട്ട് വിഷണ്ണനായിരിക്കുന്നതും ആർക്ക് മനസ്സിലായി? മഹാരാജാവിന് മനസ്സിലായി. അംബുജ നേത്രങ്ങളിൽ നിന്നും അശ്രുക്കൾ പൊഴിയുന്നുമുണ്ടായിരുന്നു. പിന്നെ നേത്രങ്ങളിൽ നിന്നും അശ്രുക്കളും പൊഴിയുന്നുണ്ടായിരുന്നു. ശ്ലോകം 24. വിലോക്യാദിഗ്ന ഹൃദയോ വിച്ഛായ മനുജം നൃപഃ പൃച്ഛതി സ്മ സുഹൃത് മധ്യേ സംസ്മരന്നാരദേരിതം വിലോക്യാദിഗ്ന ഹൃദയോ വിച്ഛായ മനുജം നൃപഃ പൃച്ഛതി സ്മ സുഹൃത് മധ്യേ സംസ്മരന്നാരദേരിതം. ചൊല്ലാം.
ഓം നമോ ഭഗവതി ഹൃദയോ ഹരേ കൃഷ്ണ. വിലോക്യ ദർശിച്ച് ഉദ്വിഗ്ന ഉത്കണ്ഠാഭരിതമായ ഹൃദയം വിച്ചായം വിളറിയ രൂപം അനുജം അനുജൻ നൃപ രാജാവ് പൃച്ഛതി സ്മ ആരാഞ്ഞു സുഹൃത്തുക്കൾ മധ്യത്തിൽ സംസ്മരൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് നാരദ മഹർഷി നാരദർ ഈ രീതം സൂചിപ്പിച്ചത്. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹൃദയപൂർവമായ ഉത്കണ്ഠകളാൽ വിവർണനായ അർജുനനെ ദർശിച്ച് മഹാരാജാവ് നാരദ മഹർഷിയുടെ സൂചനകളെ സ്മരിച്ചുകൊണ്ട് സുഹൃത്തുക്കളുടെ മധ്യത്തിൽ വച്ച് അദ്ദേഹത്തോട് ആരാഞ്ഞു. അപ്പോ വിഷണനായിട്ടുള്ള ഹൃദയപൂർവമായിട്ട് ഉത്കണ്ഠകളാൽ വിഷണനായിട്ടുള്ള അർജുനനെ ദർശിച്ചുകൊണ്ട് യുധിഷ്ഠിര മഹാരാജാവ് നാരദ മഹർഷിയുടെ സൂചനകളെ സ്മരിച്ചുകൊണ്ട് സുഹൃത്തുക്കളുടെ മധ്യത്തിൽ വെച്ച് അദ്ദേഹത്തോട് ആരാഞ്ഞു. പിന്നെ യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കാൻ പോകാണ്. നമുക്ക് നാളെ കേൾക്കാം അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്.